ഹായ് ഫ്രണ്ട്സ്, ടീച്ചർ രജുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു ചിക്കൻ പിക്കിളായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ കൊണ്ട് ഇപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് പീസ് ചെറുതാക്കി മഞ്ഞളും ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പഴയ പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് പഞ്ചസാര, വിനാഗിരിയിൽ വിനാഗിരി ഒഴിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതും കൊടുത്തു വിടാനുള്ളത് കൊണ്ട് ഞാൻ ഓയിലിൽ തന്നെയാണ് ഉണ്ടാക്കണേ. പിന്നെ ഫിഷ് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്, എൻ്റെ മീൻകരി വന്നില്ല, നാളെ വരുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഫിഷ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും എത്ര നാൾ ഇരുന്നാലും ഒരു കേട് വരില്ല, കാരണം നമ്മൾ വെള്ളം തൊടുന്നില്ല. അപ്പം ഇത് ഒട്ടും കേട് വരില്ല. നമ്മൾ നനയാത്ത സ്പൂണിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് ചോറിന്. വേറെ കറികളൊന്നും വേണ്ട, പ്രത്യേകിച്ച് ഗൾഫിൽ ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്ക്. അപ്പം ഞാനിത് ചിക്കൻ ആദ്യം പഴയ പോലെ തന്നെ നമുക്ക് വറുത്തെടുത്തിട്ട് വേണം ഉണ്ടാക്കാം. അപ്പോൾ അത് വറുക്കാൻ നോക്കാം. എന്നിട്ട് ഞാനിതിൽ ഓയിലൊഴിച്ച് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് വറുക്കാൻ. വല്ലാണ്ട് ഡ്രൈ ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്യേണ്ട. അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ പിക്കിളെല്ലാം ഹാർഡായി പോകും. ഈ പീസ് ജസ്റ്റ് ഒന്ന് അതിലെ വെള്ളാംശം മാത്രം പോവുക വേണ്ടത് നമുക്ക്. ചിക്കനായി, ഞാൻ കോരാൻ പോവുക. കണ്ടോ, ഇത്രയും ഫ്രൈ ചെയ്താൽ മതി. കണ്ടമാനം മുരിയണ്ട, മുരിഞ്ഞു കഴിഞ്ഞാൽ അതും ഹാർഡായി പോകും. നമുക്ക് ഇത്രയും മുരിഞ്ഞ് പിന്നെ ഇത് ഇതിൽ കെടുന്ന് ആ വിനാഗിരിയൊക്കെ വിനാഗിരൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറണം, പിടിക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇടാൻ പോവാണ് ഞാൻ. പിന്നെ എണ്ണ ഞാൻ കൂട്ടിയെടുത്തേക്കണത്, കുറച്ച് ചിക്കനും കൂടി എനിക്ക് ഇതിൽ വറുത്ത് ചേർക്ക, നാളെ ഞാൻ വറുത്ത് ചേർക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ എണ്ണയും ഇതൊക്കെ മുളകൊക്കെ കൂടുതൽ എടുത്തേക്കണത്. അങ്ങനെ വെളുത്തുള്ളി ആയിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ തീ കുറച്ച് ഈ മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് നല്ലോണം ആയി, ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു. ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരി ഓൾമോസ്റ്റ് ഒരു അരക്കപ്പോളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. വിനാഗിരി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചാറുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയും ചോർക്കയും മുളകൊക്കെ റെഡിയായി. അതിലേക്ക് ഞാൻ ചിക്കൻ വറുത്തത് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ പതുക്കെ ഉപ്പ് മഞ്ഞളിട്ട് വേവിച്ച് എണ്ണയിലൊന്ന് പതുക്കെ, വല്ലാണ്ട് ഫ്രൈ ചെയ്യണ്ട, അപ്പം ഹാർഡായി പോവും. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ ഉപ്പൊക്കെ നോക്കട്ടെ കേട്ടോ, കളറ് കാണുമ്പോൾ പേടിക്കണ്ട, കാശ്മീരി മുളകാണ്. ഉപ്പ് ഒത്തിരി കുറവുണ്ട്. ഇച്ചിരി ഇട്ടു. ഒത്തിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയാണ് പുളിയ ഒരു ഇത് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ ചിക്കൻ പിക്കിളും റെഡി ആയിട്ടുണ്ട്. കണ്ട, എണ്ണ നോക്കണ്ട, എണ്ണ നമ്മൾ ഇടുന്ന സമയം നമ്മൾ കുറച്ച് മാറ്റിയിട്ടാണ് നമ്മൾ ഇടുക. അപ്പോൾ കണ്ട, ഇത് പുളിയൊക്കെ പിടിച്ച് ഇതിലാവണം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.